കൊറോണ കാലത്ത് ഉപജീവനം വഴിമുട്ടിയപ്പോൾ അയിലൂരിലെ യാക്കൂബിന്റെ കുടുംബം ദുരിതത്തിലായി. പൊട്ടിപ്പൊളിഞ്ഞ വീട് ഓൺലൈൻ ആവാത്തതിനാൽ മക്കളുടെ പഠനവും മുടങ്ങി. അയിലൂർ അടിപ്പരണ്ടത്തറ പള്ളത്തുമടയിലെ യാക്കൂബിന്റെ നാലംഗ കുടുംബം ഇരുചക്രവാഹനത്തിൽ പച്ചക്കറി കച്ചവടം നടത്തി യാക്കൂബിന് ലഭിച്ചിരുന്ന തുക മാത്രമായിരുന്നു ഈ കുടുംബത്തിന്റെ വരുമാനം. വീട്ടിലെ ദൈനംദിന ചെലവുകളും തലച്ചോറിന് വളർച്ചയില്ലാത്ത മൂത്തമകൻ മുഹമ്മദ് നൌഫലിന്റെ ചികിത്സയും നടത്തിവന്നത് യാക്കൂബിന്റെ വരുമാനത്തിലായിരുന്നു. എന്നാൽ കോവിഡ്-19 വ്യാപനം മൂലം ഉപജീവനം വഴിമുട്ടിയപ്പോൾ ഈ കുടുംബം ദുരിതത്തിലായി. മലപ്പുറം സൊലാത്ത് നഗറിലാണ് മകൻ മുഹമ്മദ് നൌഫൽ പഠിക്കുന്നത്. 1.5 വയസ്സായിട്ടും എഴുന്നേറ്റ് നടക്കാതിരുന്ന നൌഫലിന് തമിഴ്നാട് ഒട്ടൻചത്രത്തിൽ നിന്നാണ് ഹോമിയോ മരുന്ന് എത്തിച്ചു നൽകിയിരുന്നത്. മരുന്ന് ഫലിച്ചു തുടങ്ങിയപ്പോൾ യാക്കൂബിനും ഭാര്യ സുഹറയ്ക്കും അത് ആശ്വാസമായിരുന്നു. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി മൂലം 8-ാമത്തെ വയസ്സിൽ നൌഫലിന്റെ ചികിത്സ മുടങ്ങി. നടന്നു തുടങ്ങിയെങ്കിലും സംസാരശേഷി ഇല്ലാത്ത ഈ 16-കാരൻ രോഗമുക്തനായിട്ടില്ല. ആഴ്ചയിൽ 650 രൂപ ചെലവ് വരുന്ന ചികിത്സ തുടരാൻ കഴിഞ്ഞാൽ നൌഫൽ രോഗത്തിൽ നിന്ന് മോചിതനാവും. എന്നാൽ ദൈനംദിന ചിലവുകൾക്ക് പോലും പണമില്ലാതെ തങ്ങൾ നെട്ടോട്ടമോടുകയാണെന്ന് സുഹറ UTVയോട് പറഞ്ഞു. അതൊരു ടീമിന്റെ കാര്യത്തിന് വേണ്ടി പഞ്ചായത്തില് കുറെ പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. അവരതിനൊരു പരിഹാരം കണ്ടില്ല. അപ്പം ഞാൻ ഇനി പോകണുള്ളതെന്ന് വെച്ചിട്ട് ഞാൻ വീട്ടിൽ വന്നു. പിന്നെ ഇന്നലെ അവിടെ വന്ന് ആ ഏട്ടനെ കണ്ട് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് നീ ചെയ്തു തരാമെന്ന് പറഞ്ഞു. എനിക്കാകുന്നൊരു സഹായം ചെയ്തു തരണമെന്ന് അവിടെ നന്മാറി വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരാകുന്നത് എന്തെങ്കിലും ചെയ്തു തരാമെന്നും പറഞ്ഞു പഞ്ചായത്തിൽ. പിന്നെ ഞാൻ അവിടെ വാർഡ് മെമ്പറിനെ വിളിച്ചു. വിളിച്ചപ്പോൾ വാർഡ് മെമ്പർ പറഞ്ഞത് ബാലവടിയിൽ ഒരു TV വരും പറഞ്ഞു. അപ്പോൾ എൻ്റെ ചെറിയ കുട്ടീനെ വിടാം, വലുതിനെ അവിടേക്ക് വിടാനും പാടില്ല. അങ്ങനെ വാർഡ് മെമ്പർ പറഞ്ഞു ബാലവടിക്ക് ഒരു TV ഉള്ളൂ, വേറെ ഇപ്പോൾ ഒന്നും ചെയ്യാനുള്ള ഒരിതുമില്ല എന്ന് പറഞ്ഞു. അവന് ചെറുപ്പത്തിലേ അവനക്ക് 1.5 വയസ്സായിട്ട് അവൻ നടക്കണില്ല. പിന്നെയാണ് ഞങ്ങൾ നോക്കിയപ്പോൾ അവനക്ക് തലച്ചോറ് വളർച്ച കുറവാണ്, വേറെ അസുഖങ്ങളൊന്നുമില്ല. ഇല്ലല്ല, ഇപ്പം ഒന്നും മരുന്ന് കഴിക്കണില്ല. എനിക്കൊരു 6-7 വയസ്സ് വരെയൊക്കെ 8 വയസ്സ് വരെയൊക്കെ ഞങ്ങൾ മരുന്ന് കൊടുത്തു, ഹോമിയോ മരുന്ന് കൊടുത്തു. പൈസയില്ല, അപ്പോൾ മരുന്ന് വാങ്ങിക്കൊടുക്കലുമില്ല. 8 വയസ്സ് വരെയൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങൾ ഈ വീട് കയറ്റിയതിലൊക്കെ ആകെ കടവായിട്ട്. ഇതിനിടയിലാണ് ഈ അധ്യയന വർഷത്തെ വിദ്യാർത്ഥികളുടെ പഠനം ഓൺലൈനാക്കിയത്. യാക്കൂബിന്റെ 2-ാമത്തെ മകൻ മുഹമ്മദ് ഫാസിൽ എറണാകുളം ചേരാനെല്ലൂർ കുന്നംപുറത്തെ ലിറ്റിൽ ഫ്ലവർ UP സ്കൂളിൽ 7-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. പള്ളത്തുമടയിലെ ഇവരുടെ പൊട്ടിപ്പൊളിഞ്ഞ വീട് ഓൺലൈനാക്കാത്തതിനാൽ മക്കളുടെ പഠനമുടങ്ങി. ഓൺലൈൻ പഠനത്തിനാവശ്യമായ ടെലിവിഷനോ സ്മാർട്ട് ഫോണോ വാങ്ങുക എന്നത് ഈ കുടുംബത്തിന് ഇപ്പോൾ ചിന്തിക്കാവുന്നതിനപ്പുറം ശ്രമകരമാണ്. പഠനം മുടങ്ങിയതിന്റെ വിഷമം മുഹമ്മദ് ഫാസിൽ പങ്കുവച്ചു. 7-ാം ക്ലാസ് എറണാകുളത്താണ് പഠിക്കുന്നത്. പഠിക്കുന്നതാണ്, വീട്ടിൽ പഠിക്കാനുള്ള ഉപകരണങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് ആകുന്ന സഹായം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പഠിക്കാനൊന്നുമില്ല, TVയും ഫോണൊന്നുമില്ല. എല്ലാ വിദ്യാർത്ഥികൾക്കും ഓൺലൈൻ പഠന സൗകര്യമൊരുക്കുമെന്ന് പറയുന്ന സർക്കാർ ഈ കുഞ്ഞുമക്കളുടെ വിഷമവും കാണണം. ഉപജീവനം വഴിമുട്ടി മകന്റെ ചികിത്സയും മുടങ്ങി, മക്കളുടെ പഠനവും നിലച്ചു. ഈ കുടുംബത്തിന് ഇതിലേറെ ദുരിതം ഇനി വരാനുണ്ടോ? സന്മനസ്സുള്ളവർ മുന്നോട്ടു വന്നാൽ ഇവരെയും നമുക്ക് കൈപിടിച്ചുയർത്താം. ക്യാമറമാൻ വിനയരാജനോടൊപ്പം ന്യൂസ് ഡെസ്കിൽ നിന്നും രേവതി സുബ്രഹ്മണ്യൻ.